ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുഞ്ഞുങ്ങൾക്കെല്ലാം പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം ഈ പൊട്ടറ്റോ വെച്ച് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. കാരണം ഈ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുന്നത് നമുക്കത് പുറത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നായാലും പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കാനും ഒരു പേടിയാണ്. അത് എന്തുമാത്രം അതിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ലല്ലോ. ഒന്നാമത് അത് ഫ്രോസണായിട്ട് വരുന്നതുകൊണ്ട് നമുക്കത് പ്രത്യേകിച്ച് അറിയാനും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെപ്പോഴും സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് പൊട്ടറ്റോ. ഈ പൊട്ടറ്റോ വെച്ച് നമുക്ക് വേഗം പെട്ടെന്ന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന, നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 4 പൊട്ടറ്റോ ഉണ്ട്. ഇത് ഞാൻ നമ്മളെ ഈ പീലർ വെച്ച് ഈ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കാണിക്കാം. ഓക്കെ, ഇതേപോലെ നമുക്ക് ബാക്കിയും കൂടെ പീൽ ചെയ്തെടുക്കാം. പീൽ ചെയ്ത് ക്ലീൻ ചെയ്ത് വീണ്ടും വെള്ളത്തിലോട്ട് ഇടാം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ തൊലിയെല്ലാം മാറ്റി വെച്ചിട്ട് കൂടെ ക്ലീൻ ചെയ്ത്, ഇപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുഞ്ഞ് പീസായിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. എന്നാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാലും ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇച്ചിരി കൂടെ കട്ടിയുള്ള പീസിന് റേറ്റ് കുറവായിരിക്കും. തിൻ പീസിനാണ് ഇവിടെ റേറ്റ് കൂടുതൽ. ഒരു പാക്കറ്റ് കട്ടിയുള്ള പീസ് ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഇവിടെ ഏകദേശം 2 റിയാൽ എടുത്ത് വരുന്നുണ്ട്. തിൻ പീസ് ആകുമ്പോഴത്തേക്ക് 2.5 റിയാൽ 3 റിയാൽ ഒക്കെ വരുന്നു. മാക്സിമം നമ്മൾ കട്ടി കുറച്ച് ചെയ്യാം. ഓക്കെ, ബാക്കിയും കൂടെ നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട്, ഇപ്പം ഇതേപോലെ നമ്മൾ എല്ലാ പീസും കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തണുത്ത വെള്ളം ഒഴിക്കും. ആദ്യം ഇത് ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തെടുക്കട്ടെ. ഇത് ആദ്യത്തെ ഒന്ന് നമുക്കൊന്ന് ഈ വെള്ളം കളഞ്ഞേക്കാം. ഓക്കെ, അത് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചേക്കണേ. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇത് വെച്ചേക്കണം. 10 മിനിറ്റ് നല്ല തണുത്ത വെള്ളത്തിൽ വെച്ചേക്കണം. ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് ഈ വെള്ളം മാറ്റിയിട്ട് ഇനി നമുക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ഓക്കെ, ഞാൻ ഇനി വെള്ളം മാറ്റാം. ഇപ്പം 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തണുത്ത വെള്ളം മാറ്റിയിട്ട് ഇനിയിപ്പം ചൂടുവെള്ളം ഒഴിക്കണം. നല്ല ചൂടുവെള്ളമാണ്, മീൻസ് ഒരു വിധം. ഈ ചൂടുവെള്ളത്തിലിട്ട് ഇനിയൊരു 10 മിനിറ്റ് കൂടെ, ഒരു 10 മിനിറ്റ്സ് കൂടെ ഈ ചൂടുവെള്ളത്തിൽ ഇത് കിടക്കണം. ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞ് ഈ ചൂടുവെള്ളം ഞാനെടുത്ത് മാറ്റുവാണേ. അപ്പോൾ ആ ചൂടുവെള്ളം ഞാനെടുത്ത് മാറ്റിയിട്ട് പ്ലെയിനായിട്ട് ഇനി ഇതിൽ പറ്റിയിരിക്കുന്ന ആ വെള്ളം നല്ല രീതിയിൽ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പി മാറ്റി വെച്ചിട്ട്, ഇതെല്ലാം നല്ല രീതിയിൽ വെള്ളം ഒപ്പി മാറ്റി വെച്ചിട്ട് ഞാനത് ഒന്ന് ഫ്രീസറിൽ 1 മണിക്കൂർ ഇത് ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ഒറ്റ ടിഷ്യൂ പേപ്പറിൽ ജസ്റ്റ് നോക്കിയിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഇതിലോട്ട് വെക്കാം നമുക്ക്. ഓക്കെ, ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പം അത് നല്ല രീതിയിൽ ഫ്രീസായിരിക്കുകയാണേ. ഫ്രീസറിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് പാനിലിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, സ്റ്റവ് ഓൺ ചെയ്ത് പാനിലിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ അടിച്ചു കൊടുക്കാം. ഇതിൽ നമുക്കൊന്ന് എണ്ണ ഇച്ചിരി ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക്
കുറേശ്ശെ ഇട്ടു. തീ ഒന്ന് കുറച്ച് വെച്ച് ഫുള്ളിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തീ കൂട്ടി വെക്കാം. ഓക്കെ, ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ല ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ടാക്കാം. ഓക്കെ, ഫ്രയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് കണക്ക് പാനിൽ ചെറിയ എണ്ണയുടെ കാര്യമേ ഉള്ളൂ. ചെറിയ എണ്ണയിലെടുത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ എയർ ഫ്രയർ വെച്ച് ചെയ്യുന്നത്. എയർ ഫ്രയറിൻ്റെ കാര്യമില്ല, ആവശ്യമില്ല. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, എണ്ണ ഒന്ന് ജസ്റ്റ് തീരട്ടെ. ഓക്കെ, എണ്ണ ജസ്റ്റ് അതിൽ കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. യാതൊരു പ്രിസർവേറ്റീവ് ഇല്ലാതെ ഫ്രഞ്ച് ഫ്രൈസ് ഓക്കെ ആയി. അപ്പോൾ എണ്ണ ഉണ്ടെങ്കിൽ അത് ഊറി താഴെ ഇറങ്ങിക്കൊള്ളൂ. ഓക്കെ, നമുക്കൊരിച്ചിരി ഉപ്പും ഒരിച്ചിരി മുളകും കൂടെ ഇട്ടേക്കാം. കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടും. ഒരു പൊടിക്ക് മുളക് പൊടി സ്വല്പം ഇട്ടേക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഓക്കെ, ഓക്കെ ആയി. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ ആൻഡ് ഈസി മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻസ് ഒന്ന് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, എല്ലാവരും സന്തോഷമായിരിക്കുക. ഗോഡ് ബ്ലസ് യു ഓൾ. ഓക്കെ, ബൈ.